ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് സൊലാന എന്ന കോയിനെ കുറിച്ചിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സൊലാന അഥവാ സോൾ 2020 മാർച്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കോയിൻ ആണെന്നുണ്ടെങ്കിലും റീസെൻ്റ്ലി ആണ് ഈ കോയിനിൽ ഒരു ബൂം ഉണ്ടായത്. ഇപ്പോൾ ഏകദേശം അത് 10,000 rupees മേളിലാണ് ആ കോയിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ഒന്ന് അനലൈസ് ചെയ്യാം. ഓക്കെ, കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ അതിൻ്റെ ഓൾ ടൈം ചാർട്ട് നോക്കി കഴിഞ്ഞാൽ ഏകദേശം 17,333% ആണ് ആ കോയിനിൽ പ്രൈസ് അപ്പായിരിക്കുന്നത്. അതായത് ഓൾ ടൈം ഹൈ ആണ്. ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് എന്ന് പറഞ്ഞാൽ 10,316 rupees നിൽക്കുന്നത്. ഏകദേശം 40-45 റേഞ്ചിൽ വളരെ സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരുന്ന കോയിനാണ്. പക്ഷേ വളരെ പെട്ടെന്നാണ് ഈ കോയിൻ്റെ പ്രൈസ് അപ്പായത്. അതിനുള്ള കാരണം കൂടി ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമാക്കി തരാം. കോയിൻ മാർക്കറ്റ് ക്യാപ്പിൻ്റെ റാങ്കിങ്ങിൽ 7th പൊസിഷനിലാണ് ഇപ്പോൾ ഈ കോയിൻ ഉള്ളതെന്ന് നമ്മൾ ഓർക്കുക. 42-43 സ്ഥാനത്തൊക്കെ കിടന്നൊരു കോയിനായിരുന്നു. ടോട്ടൽ സപ്ലൈ എന്ന് പറയുന്നത് 503.27 million. അതുപോലെ തന്നെ സർക്കുലേഷൻ സപ്ലൈ എന്ന് പറയുന്നത് 291.258 million ആണ്. മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് 3 trillion ആണ് മാർക്കറ്റ് ക്യാപ്പ്. അത് പ്രത്യേകം ഓർക്കുക. അതുപോലെ തന്നെ 24 hours വോളിയം എന്ന് പറയുന്നത് 238.548 billion. 2020 മാർച്ചിലാണ് സൊലാന ഫൗണ്ടേഷൻ സൊലാന കോയിൻ ലോഞ്ച് ചെയ്യുന്നത്. അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ജനീവ, സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലാണ്. മറ്റ് കോയിനുകളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും സൊലാന കോയിനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോയിൻ വർക്ക് ചെയ്യുന്നത് പ്രൂഫ് ഓഫ് ഹിസ്റ്ററി എന്ന മെക്കാനിസത്തിലാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് പ്രൂഫ് ഓഫ് വർക്ക് കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രൂഫ് ഓഫ് സ്റ്റേക്കിംഗ് കേട്ടിട്ടുണ്ട്. പക്ഷേ പ്രൂഫ് ഓഫ് ഹിസ്റ്ററി എന്ന് പറയുന്നത് നമ്മൾ വളരെ കുറച്ച് മാത്രം, അല്ലെങ്കിൽ നമ്മൾ അധികം ആൾക്കാരും കേട്ടിട്ടുണ്ടാവുകയില്ല. ആ ഒരു മെക്കാനിസത്തിലാണ് സൊലാന എന്ന് പറയുന്ന കോയിന് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂഫ് ഓഫ് വർക്ക് അല്ലെങ്കിൽ പ്രൂഫ് ഓഫ് സ്റ്റേക്കിംഗ് മെത്തേഡിൽ വർക്ക് ചെയ്യുന്ന കോയിൻസിന് ഒന്നുകിൽ അവരുടെ ഡീസെൻട്രലൈസ്ഡ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും ന്യൂനത ഉണ്ടാവാം, അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ സെക്യൂരിറ്റി പരമായിട്ടുള്ള കാര്യത്തിൽ എന്തെങ്കിലും ന്യൂനത ഉണ്ടാവാം, അതുമല്ല എന്നുണ്ടെങ്കിൽ അവരുടെ സ്കെയിലബിലിറ്റിയിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടാവാം. ഇത് മൂന്നും ചേർന്ന് വരിക വളരെ ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് എപ്പോഴും ഒരു ന്യൂനത, മറ്റു രണ്ട്, അതായത് ഏതെങ്കിലും ഒരു ഭാഗത്ത് എപ്പോഴും ഒരു ന്യൂനത ഈ പ്രൂഫ് ഓഫ് വർക്ക് അല്ലെങ്കിൽ പ്രൂഫ് ഓഫ് സ്റ്റേക്ക് മെത്തേഡിൽ അല്ലെങ്കിൽ ആ ഒരു മെക്കാനിസത്തിൽ വർക്ക് ചെയ്യുന്ന കോയിൻസിന് ഉണ്ടാവാറുണ്ട്. പക്ഷേ സൊലാന ഓഫർ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി ഡീസെൻട്രലൈസ്ഡ് ആണ്, ഹൈലി സ്കെയിലബിൾ ആണ്, ഹൈലി സെക്യൂർഡ് ആണ്. അതാണ് പ്രൂഫ് ഓഫ് ഹിസ്റ്ററി എന്ന മെത്തേഡിൽ വർക്ക് ചെയ്യുന്ന സൊലാനയുടെ പ്രത്യേകത. പിന്നീടുള്ള എടുത്തു പറയേണ്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ബ്ലോക്ക് ചെയിനുകളെ അപേക്ഷിച്ചിട്ട് ഇവരുടെ ട്രാൻസാക്ഷൻ സ്പീഡ് വളരെ കൂടുതലാണ്. ഈ ഒരു ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. 65,000 transactions per second ആണ് സൊലാനയിൽ നടക്കുന്നത്. അതുപോലെ എത്രീയത്തിലാണെങ്കിൽ വെറും 15 transactions ആണ് പെർ സെക്കൻഡ് നടക്കുന്നത്. ബൈനാൻസ് സ്മാർട്ട് ചെയിനിലാണെങ്കിൽ 100, അതുപോലെ പോൾക്കാ ഡോട്ടിലും ട്രോണിലും 1,000 transactions ആണ് പെർ സെക്കൻഡ് നടക്കുന്നത്. കാർഡാനോയിൽ 270 transactions per second നടക്കുന്നത്. പക്ഷെ അതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കിനും 65,000 transactions ആണ് പെർ സെക്കൻഡ് സൊലാനോയിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ സൊലാനോയ്ക്ക് വളരെ കുറവാണ്. $0.0015 മാത്രമാണ് സൊലാനയുടെ ട്രാൻസാക്ഷൻ ചാർജ് ആയിട്ട് വരുന്നത്. പക്ഷേ എത്തേറിയത്തിലൊക്കെ നമ്മൾ ഒരു ചെറിയ ട്രാൻസാക്ഷൻ ചെയ്യുന്നത് തന്നെ നമുക്ക് $15, $30 വരെ ആവാറുണ്ട്. ഇവിടെ $15 മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബൈനാൻസ് സ്മാർട്ട് ചെയിനിൽ $0.01, പോൾക്കാ ഡോട്ടിൽ അത് $1 ആണ്, കാർഡാനോയിൽ $0.25 ആണ്, ട്രോണിൽ പക്ഷെ അത് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൊലാന എടുക്കുന്നത് 0.4 seconds മാത്രമാണ്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാര്യം അത്രയ്ക്ക് ലൈറ്റ്നിങ് ഫാസ്റ്റ് ആയിട്ടാണ് അവരുടെ ട്രാൻസാക്ഷൻ നടക്കുന്നതെന്നുള്ളതാണ് ഒരു മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് മൂന്ന് കാരണങ്ങളാണ് സൊലാനോയെ ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും പോപ്പുലർ ആക്കിക്കൊണ്ടിരിക്കുന്നത്. സൊലാനയെ സംബന്ധിച്ചിട്ട് ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു സ്റ്റാർട്ടിങ് മാത്രമാണെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടിൽ. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ബ്ലോക്ക് ചെയിനിൽ ഒരുപാട് പ്രോജക്റ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ ഇതൊരു നല്ലൊരു ഹൈപ്പിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏറ്റവും അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് $400, അതിനുശേഷം $1,000 വരെ പോകാൻ കഴിവുള്ളൊരു കോയിനാണ് സൊലാന. അതിന് മേളിൽ പോയെങ്കിലേ ഉള്ളൂ വരും വർഷങ്ങളിൽ. നോർമലി ഉള്ള ബ്ലോക്ക് ചെയിനിൽ 12-15 seconds വരെയാണ് ഒരു ട്രാൻസാക്ഷൻ എടുക്കുന്നത്. ആ സ്ഥാനത്താണ് 0.4 seconds കൊണ്ട് സൊലാനോയിൽ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ പ്രൂഫ് ഓഫ് ഹിസ്റ്ററി എന്ന് പറയുന്ന മെക്കാനിസവും,
ഈ രണ്ട് കാര്യങ്ങളാണ് സൊലാനോയെ ഇപ്പോൾ നിലവിൽ പോപ്പുലർ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് സൊലാനോയിൽ നടത്തുക. ആഴ്ച മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു SIP രീതിയിൽ നമുക്ക് ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ട്. അതിനകത്ത് ഞാൻ സൊലാനോയെ പറ്റി മെൻഷൻ ചെയ്തിരുന്നു. ആ സമയത്ത് ഏകദേശം $30-$32 മാത്രമായിരുന്നു അതിന്റെ വാല്യൂ ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ വില എന്ന് പറയുമ്പോൾ ഏകദേശം $140-$135 പുതിയതായിട്ട് സൊലാനോയിൽ എൻട്രി എടുക്കാനായിട്ട് ശ്രമിക്കുന്നവർ ഒരു ഡിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നല്ലൊരു അപ്പിലാണ് ഇപ്പോൾ ആ കോയിൻ ഉള്ളത്. ചെറിയൊരു കറക്ഷൻ എന്തായാലും സംഭവിക്കും, ആ സമയത്ത് നിങ്ങൾ എൻട്രി ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നീട് മാക്സിമം ഇത് ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യുക. എഥേറിയം കില്ലർ എന്നാണ് ഈ കോയിനെ പൊതുവെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ തേർഡ് ജനറേഷൻ കോയിൻ എന്നും ഇതിനെ പറയപ്പെടുന്നുണ്ട്. ETH പ്രൈസ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു വർഷം മുമ്പ് ആ കോയിന്റെ പ്രൈസ് എത്രയായിരുന്നു, ഇപ്പം എത്രയാണ് എന്നുള്ളത്. അപ്പൊ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ, അതായത് സൊലാനോയും ETH കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ETH ട്രാൻസാക്ഷൻ സ്പീഡും അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ കോസ്റ്റും വളരെ കുറവായിട്ടുള്ള സൊലാന വരും വർഷങ്ങളിൽ എത്ര രൂപ വരെ പോകാം എന്നുള്ളതും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ മനസ്സിലാവുന്നതാണ്. വരും ദിവസങ്ങളിൽ ഒരുപാട് പ്രോജക്റ്റുകൾ സൊലാനയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ ചെറിയ രീതിയിലെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിടുക. അതുപോലെ എന്ന് പറയട്ടെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസർ അല്ല. നിങ്ങളുടേതായിട്ടുള്ള റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ കോയിൻ വാങ്ങിക്കുക. ലാഭമാണല്ലോ നിങ്ങൾക്ക്, നഷ്ടമാണല്ലോ നിങ്ങളുടെ തന്നെയാണ്. അത് പ്രത്യേകം ഓർക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അണ്ടിൽ ദെൻ, ബൈ.